ഹലോ ഗായ്സ്, വെൽക്കം ടു Musiis കിച്ചൺ. ഇന്ന് ഞാനുണ്ടല്ലോ ഇവിടെ വളരെ ടേസ്റ്റി ആയിട്ട് നല്ലൊരു സ്പൈസി ആയിട്ട് ടൊർണാഡോ പൊട്ടാറ്റോ ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കുറേ കാലങ്ങളായിട്ടില്ലേ ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പം അതൊക്കെ എല്ലാം പോയി. എങ്കിലും ഞാൻ മുന്നൊക്കെ വീഡിയോസിൽ ഇപ്പോൾ ഇൻസ്റ്റയിലായാലും അതുപോലെ തന്നെ യൂട്യൂബിലായാലും ഇങ്ങനെ വീഡിയോസൊക്കെ കാണാറുണ്ടെങ്കിലും അത് ഉണ്ടാക്കണം എന്നുള്ളത് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അടുത്തൊരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു ഫ്രണ്ട്സിനായിട്ടും. അപ്പോൾ അതിനായിട്ട് ബീച്ചിൽ പോയപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ അപ്പോൾ ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങി കഴിച്ചു നോക്കിയാണ്. അപ്പോൾ നല്ല സ്പൈസി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല രസമുണ്ടല്ലോ അല്ലേ അത് അതുപോലൊക്കെ ആക്കണേ കാണാൻ. മാത്രമല്ല ഞാൻ ഈ വീഡിയോസൊക്കെ ഉണ്ടാക്കുന്നതും ഇതുപോലെ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഒക്കെ വീട്ടിൽ വന്നിട്ട് ഉമ്മയൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അപ്പോൾ ആൾക്കും നല്ലൊരു ഇഷ്ടമായി ഇത് കഴിക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ എനിക്ക് തോന്നി നമുക്കിതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 പൊട്ടാറ്റോ ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നീളത്തിലുള്ള പൊട്ടാറ്റോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, എന്നാലാണ് ഒരുപാട് ലെയർ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ഭയങ്കര വലിപ്പമുള്ളത് എടുത്താലും നമ്മൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന രീതിയിലുള്ളത് മാത്രം എടുത്തിട്ട് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് തോലെല്ലാം കളഞ്ഞെടുക്കണം. അപ്പോൾ ചിലർ ഇതിൻ്റെ തോല് കളയില്ല, നല്ലോണം കഴുകിയതിന് ശേഷം റൗണ്ട് ചെയ്തെടുക്കും. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഞാനിവിടെ രണ്ടും നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് തോലെല്ലാം കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ തോലെല്ലാം കളഞ്ഞിട്ട് നല്ല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമ്മൾക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഇതിനായിട്ടൊരു കമ്പ് ഉണ്ടല്ലോ, നമ്മൾ ഷോപ്പിൽ നിന്നായാലും അല്ലെങ്കിൽ നമ്മൾ വാങ്ങുമ്പോഴൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാനിവിടെ അവൈലബിൾ ആയിട്ട് കിട്ടിയില്ല, നമ്മുടെ ഷോപ്പിലൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ വീട്ടിൽ ഈർക്കിളി കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്, പിന്നെ ഒരു എക്സ്പെരിമെൻറ്റ്, നമുക്ക് ഗസ്റ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഞാനും എൻ്റെ ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈർക്കിളി കൊണ്ടായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന രീതി നല്ലോണം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ കത്തി വെച്ചിട്ട് ആ ഈർക്കിളിമേൽ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റൗണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് വീതി കൂടാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് വീതി കുറയാനും പാടില്ല. വീതി കുറഞ്ഞാൽ പൊട്ടിപ്പോവും, വീതി കൂടിയാൽ തന്നെ ലെയർ കുറവായിരിക്കും, പിന്നെ അത് ലെയറാക്കാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നല്ല ക്ഷമ വേണം കേട്ടോ ഇത് ചെയ്യുമ്പോൾ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റ് ഒക്കെ ആവുന്നവരാണെങ്കിൽ നല്ലോണം ക്ഷമയോട് കൂടിയിട്ട് ചെയ്യാം. ഇപ്പോൾ ഞാനിത് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ 2 പൊട്ടാറ്റോ വെറുതെ പോയി. കാരണം നമ്മൾ പകുതി എത്തുമ്പോൾ തന്നെ ഇത് മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിതിന് തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയായിട്ട് 2 പൊട്ടാറ്റോ പോയി എൻ്റെ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ലെയർ ആക്കുമ്പോഴും നല്ലോണം പതുക്കെ നല്ല ക്ഷമയോട് കൂടിയിട്ട് ഇതുപോലൊക്കെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചിലവർക്കൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നാക്ക് വെച്ചിട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്കിത് ഒന്ന് ലെയർ ആക്കിയെടുക്കാൻ വലിയ പണിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ പകുതിയോളം ലെയറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഓരോ ഭാഗങ്ങളിങ്ങനെ പൊട്ടാനായിട്ട് ഇങ്ങനെ തെല്ല് ഭാഗമായിട്ടിട്ടാണ് നിൽക്കണേ. അപ്പോൾ ഇത് നമ്മൾ ലെയറാക്കുമ്പോഴും നമ്മൾ കട്ട് ചെയ്യുക മാത്രമല്ല കേട്ടോ, ലെയറാക്കുമ്പോഴും നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ അത് ഞാൻ വീണ്ടും എടുത്ത് വരുന്നത് ഒരുപാട് പൊട്ടാറ്റോ എൻ്റെത് ഇതുപോലെ പോയതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം നല്ലോണം ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കണം കേട്ടോ, ഇതിൻ്റെ സ്റ്റാച്ചൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 ടീസ്പൂണോളം കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൽ നമുക്കൊന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കലക്കിയതിന് ശേഷം നമുക്കൊന്ന് 1 ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ പൊട്ടാറ്റോ അങ്ങനെ അതിൽ കുറച്ച് നേരം ഇട്ട് വെക്കണം, എന്നാലാണ് അതിൻ്റെ സ്റ്റാച്ചൊക്കെ പോവുള്ളൂ. മാത്രമല്ല പൊട്ടാറ്റോ മുങ്ങിക്കിടക്കാനുള്ള രീതിയിലുള്ള വെള്ളം ഇല്ലെങ്കിലും അതിൻ്റെ പകുതിയെങ്കിലും മുങ്ങിയിട്ട് കിടക്കുന്ന രീതിയിലുള്ള വെള്ളം നമ്മൾ എന്തായാലും അതിൽ വേണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഒരു സ്പൂൺ വെച്ചിട്ട് അങ്ങനെ നമ്മൾ ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അല്ലെങ്കിൽ 2 സൈഡും മറിച്ചിട്ടിട്ടും നമുക്ക് ഇങ്ങനെ നല്ലോണം ഒന്ന് കുറച്ച് നേരം വെള്ളത്തിൽ നമ്മൾക്ക് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെക്കാം. അതിലേക്ക് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ അത് ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ചൂടാവണം കേട്ടോ. ചൂടായതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിന് മുന്നേ നമുക്ക് മസാലപ്പൊടികൾ തയ്യാറാക്കാം. അപ്പോൾ കുറച്ച് മസാലപ്പൊടികളാട്ടോ ഞാൻ നല്ല സ്പൈസി ആവാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്, അതുപോലെ 1/2 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1/2 ടീസ്പൂണോളം ചിക്കൻ മസാലയാണ്, അതുപോലെ 1/2 ടീസ്പൂണോളം നമ്മുടെ മാഗിയുടെ മസാല ഉണ്ടല്ലോ അതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി സാധാ മസാല ഒന്നും ഇല്ലെങ്കിലും സാധാ ഉപ്പിട്ടിട്ടായാലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല സ്പൈസി ആക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അതാ വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഓയിൽ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലോണം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ലെയറൊക്കെ അടുത്ത് വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഒരുപാട് ഇങ്ങനെ അകത്തിയിട്ട് നമ്മൾ ലെയർ ആക്കാണ്ടാണ്. അപ്പോൾ ഇത് പൊട്ടിപ്പോകുമെന്നുള്ള പേടി കൊണ്ടാണ് ഇതുപോലെ ഒന്ന് അടുപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ മാത്രമല്ല, എൻ്റെ 2 പൊട്ടാറ്റോ ഇതുപോലെ വെറുതെ പോയി. അപ്പോൾ പകുതി വെച്ചിട്ട് മുറിഞ്ഞു പോകുമ്പോഴൊരു സങ്കടം. പിന്നെ നമുക്ക് ലെയർ ആക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓവറായിട്ട് ഇങ്ങനെ വലുപ്പത്തിൽ ലെയർ ആക്കാണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഓവറായിട്ട് ഇങ്ങനെ മുരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഓരോരുത്തരും ഇതിനനുസരിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമെന്നുള്ള കേട്ടോ. അപ്പം ഞാൻ അധികം ബ്രൗൺ കളർ ആക്കണമെന്നില്ല. നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും വെന്ത് വന്നാൽ എടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച മസാലപ്പൊടികളുണ്ടല്ലോ, അത് നമുക്കിതിലേക്കൊന്ന് വിതറി കൊടുക്കാം. അപ്പോൾ വിതറിക്കെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഓയിലിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ നമ്മളിത് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇതിൽ ഓയിലെല്ലാം വാർന്ന് പോയതിന് ശേഷം ഇത് പൊട്ടാറ്റോമേൽ മസാലപ്പൊടികൾ പിടിക്കാൻ പണിയാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് സോസാണ്. ഇത് ഓപ്ഷണലാണ്. ഇത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ അന്ന് അവിടെ കഴിച്ചിട്ടുള്ള അതേ ഒരു ടേസ്റ്റിൽ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രക്കുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് ഇനി സ്പൈസി അല്ല, സാധാ ഒരു കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അല്ലെങ്കിൽ വെറും സോസ് വെച്ചിട്ട് കഴിക്കുകയാണെങ്കിലും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾക്ക് ചെയ്യാവുന്നുള്ള. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ ഇതുപോലെ തന്നെ നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.